വികാരി അച്ഛൻ വളരെയധികം ആദരണീയനായ ബോബി അച്ഛൻ, എൻ്റെ അനുഗ്രഹീതനായ സുഹൃത്തും ഈ രാജ്യത്ത് അനുഗ്രഹീതമായ ശുശ്രൂഷ നിർവഹിക്കുന്നതുമായ പ്രിയപ്പെട്ട സജി അച്ഛൻ, സ്നേഹമുള്ള സഹോദരങ്ങളെ, വളരെയധികം അനുഗ്രഹകരമായ നിറവുള്ള ഒരു സന്ധ്യാസമയമാണ്. ഉടയതമ്പുരാന്റെ മനുഷ്യാവതാരത്തിലെ ഏറ്റവും മഹത്തരമായ നിമിഷങ്ങളാണ് തമ്പുരാൻ അവരുടെ പാദപീഠങ്ങളെ കഴുകുന്നത് എന്ന് കാണുവാനായിട്ട് കഴിയും. ഒരുപക്ഷെ ഗുരുശിഷ്യ ബന്ധം ആ കാലത്ത് ഗുരുവിനെ വളരെ അധികം അകലെ നിന്ന് മാത്രം കാണുന്ന, ഗുരുവിന്റെ അടുത്തേക്ക് വരാൻ പോലും പറ്റാത്ത തരത്തിൽ നിൽക്കുന്ന ഗുരുശിഷ്യ ബന്ധത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംസ്കാരം കർത്താവ് കാണിച്ചു കൊടുക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഗുരുനാഥനാണ് ക്രിസ്തു. ജീവിതത്തിലെ ഒരു വലിയ തർക്കം ശിഷ്യന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്ന് ഇന്നലെ ഞാൻ പറഞ്ഞു. ആ തർക്കം എങ്ങനെയായിരുന്നു? ആരാണ് വലിയവൻ? അവർക്ക് ആർക്കും ചെറുതാകാനായിട്ടുള്ള കാരണങ്ങളൊന്നുമില്ല, എല്ലാവർക്കും വലുതാകാനായിട്ട് ഒരുപാട് കാരണങ്ങളുമുണ്ട്. അന്ത്യ അത്താഴ വേളയിൽ യഹൂദന്മാരുടെ സംസ്കാരമനുസരിച്ച് അടിമകളാണ് കാല് കഴുകുക, അല്ലെങ്കിൽ ഏറ്റവും ഇളയവരാണ് കാല് കഴുകുക. ഇപ്പൊ ഇവിടെ ആരാണ് കാല് കഴുകേണ്ടത് എന്നുള്ളത് തർക്കമുണ്ടായി. ആരാണ് തങ്ങളിൽ വലിയവൻ? ആ തർക്കത്തിന്റെ ഭാഗമായിട്ടാണ് ശിഷ്യന്മാർ തർക്കിക്കുമ്പോഴാണ് കർത്താവ് അവരുടെ കാല് കഴുകാൻ ശ്രമിക്കുക. പക്ഷെ പത്രോസ് അതിന് വിസമ്മതിക്കുന്നതായിട്ട് നമ്മുടെ ഗീതങ്ങളിലും പ്രാർത്ഥനകളിലും എല്ലാം നാം കേൾക്കുന്നുണ്ട്. തമ്പുരാൻ വളരെ വ്യക്തമായി അവരോട് പറഞ്ഞു, കഴുകുന്നവനല്ലാതെ എന്നോടുകൂടെ പങ്കില്ല. അപ്പൊ പത്രോസ് പറയുന്നുണ്ട്, എന്റെ കാല് മാത്രമല്ല, എന്നെ മുഴുവനായിട്ട് നീ കഴുകണം എന്ന് പറയുന്നുണ്ട്. ക്രിസ്തു അവന് ഉത്തരം പറയുക, കുളിച്ചിരിക്കുന്നവനെ കാലല്ലാതെ മറ്റെങ്ങും കഴുകേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. എളുപ്പം ഭൂമിയുമായി ഇടപെടുന്ന മനുഷ്യന്റെ അവയവമാണ് കാല്. അതുകൊണ്ട് കാലാണ് എപ്പോഴും അഴുക്കാകാൻ സാധ്യതയുള്ളത്. ഈ ഭൂമിയുമായി ബന്ധമുള്ള കാല് കഴുകേണ്ടത് മാത്രമുള്ളൂ എന്ന് പറയുകയാണ്. ആ ബോധ്യം അവർ കൊടുക്കുകയാണ്. ഞാൻ ഇന്നലെ ഓർമ്മപ്പെടുത്തിയതുപോലെ നമ്മുടെ പഴയകാല പള്ളികളിലെല്ലാം അങ്ങനെ ഒരു പ്രവണത ധാരാളം ഇടങ്ങളിൽ കണ്ടതായിട്ട് കാണുന്നുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ പല പ്രാവശ്യം നമ്മുടെ കാലുകൾ കഴുകിയിട്ടുള്ളവരാണ്. കാല് കഴുകാത്ത ഒരാളിവിടെ ഇല്ല. പരസ്പരമല്ല, നമ്മുടെ തന്നെ കാലുകൾ. പരിപൂർണമായ ശുദ്ധി ഉണ്ടാകണമെങ്കിൽ ക്രിസ്തുവിന്റെ കഴുകലിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് കാണുവാനായിട്ട് കഴിയും. വേറെ ചില വേദശാസ്ത്രജ്ഞന്മാർ പറയുന്ന മറ്റൊരു ചിന്തയും ഇതിനോടുകൂടെ ഉണ്ട്. കർത്താവ് തന്നെ പറഞ്ഞു, ബലിയർപ്പണത്തിന് മുമ്പായി നിങ്ങൾക്ക് മറ്റു വല്ലവരോടും വിരോധമുള്ളതായി ഓർത്താൽ ബലിവസ്തുവിനെ അവിടെ വെച്ചിട്ട് പോയി വിരോധമുള്ളവനുമായി രമ്യതപ്പെടുക. ബലിയർപ്പണത്തിന് മുമ്പ് തമ്പുരാൻ രമ്യതപ്പെടുന്ന മറ്റൊരവസരം കൂടെയാണ് ഇതെന്ന് ചില വേദശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. അകന്നുപോയവരെ അടുപ്പിക്കുന്ന ഒന്നാണ് താഴ്ന്നു നിൽക്കുക എന്നുള്ളത്. വലിയ ഗർവ് കാണിക്കുന്ന ആളുകളോട് നമുക്ക് താഴാൻ കഴിഞ്ഞാൽ നമ്മളോടൊരു അടുപ്പവും സ്നേഹവും അവർക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത്, സൃഷ്ടാവ് സൃഷ്ടിയുടെ കാല് കഴുകുകയാണ്. ഒരിക്കൽ മഹാനായ അശോക ചക്രവർത്തിയുടെ രഥത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു ബുദ്ധ സന്യാസിയെ കണ്ടു. സന്യാസിയെ ഈ കണ്ടപ്പോൾ തന്നെ രാജാവ് രഥത്തിൽ നിന്ന് എഴുന്നേറ്റ് കുനിഞ്ഞു നിന്നു. രാജാവ് എഴുന്നേറ്റ് കുനിഞ്ഞു നിന്നത് മന്ത്രിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. രഥം മുന്നോട്ട് ഉരുണ്ടുപോയപ്പോൾ ചക്രവർത്തിയോട് രാജാവ് പറഞ്ഞു, അങ്ങ് ഈ രാജ്യം ഭരിക്കുന്ന മഹാനായ ചക്രവർത്തിയാണ്. അങ്ങയുടെ കീഴിൽ ഒരുപാട് നാട്ടുരാജാക്കന്മാരും സാമന്ത രാജാക്കന്മാരും ഉണ്ട്. അങ്ങ് എന്തിനാണ് ഒരു സാധുവായ ബുദ്ധ സന്യാസിയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന് കുനിഞ്ഞത്? എനിക്കത് തീരെ പിടിച്ചില്ല എന്ന് രാജാവിനോട് മന്ത്രി പറയുന്നുണ്ട്. രാജാവ് അതിനൊരു ഉത്തരവും പറഞ്ഞില്ല. കൊട്ടാരത്തിൽ എത്തിയ പാടെ ഒരു രാജഭൃത്യനെ വിളിച്ചിട്ട് രാജാവ് പറഞ്ഞു, നീ ചന്തയിൽ ചെന്ന് 3 തലകൾ കൊണ്ടുവരണം.
ഒന്ന് ഒരു ആടിന്റെ തല, മറ്റൊന്ന് ഒരു പുലിയുടെ തല, വേറൊന്ന് ഒരു മനുഷ്യന്റെ തല. ആടിന്റെയും പുലിയുടെയും തലകൾ ആടിന്റെ തല ചന്തയിൽ നിന്ന് കിട്ടി, പുലിയുടെ തല ഒരു വേട്ടക്കാരന്റെ കയ്യിൽ നിന്ന് കിട്ടി. രാജകൽപ്പന ആയതുകൊണ്ട് ശ്മശാനത്തിൽ നിന്ന് ഒരു മനുഷ്യന്റെ തലയും കൊണ്ടുവന്നു. എന്നിട്ട് ഈ മന്ത്രിയോട് പറഞ്ഞു, ഈ മൂന്ന് തലകളും നീ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കണം. ആദ്യത്തെ തല, ആടിന്റെ തല, പെട്ടെന്ന് വിറ്റുപോയി. ഒരു മനുഷ്യനെ വേട്ടയിൽ കമ്പമുള്ളവൻ, അവൻ പുലിയുടെ തലയും കൊണ്ടുപോയി. മനുഷ്യന്റെ തല വെച്ചുകൊണ്ട് അദ്ദേഹം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നു, ആരും വാങ്ങിക്കുന്നില്ല. തിരിച്ച് എളിഫിനായി വന്ന മന്ത്രിയോട് രാജാവ് പറയുന്നുണ്ട്, പ്രാണനുള്ളപ്പോൾ മാത്രമേ തലയ്ക്ക് വിലയുള്ളൂ, അല്ലാത്ത സന്ദർഭങ്ങളിൽ മനുഷ്യന്റെ തലയ്ക്ക് ഒരു വിലയുമില്ല. മറ്റു തലകളൊക്കെ ചൂടപ്പം പോലെ വിറ്റുപോയപ്പോൾ മനുഷ്യന്റെ തല ഇപ്പോഴും നിന്റെ കയ്യിലിരിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ജീവിതത്തിൽ പ്രാണനുള്ളപ്പോൾ, ആത്മാവുള്ളപ്പോൾ മറ്റുള്ളവരെ കുനിയുന്നതും അവർക്ക് ചെയ്തു കൊടുക്കുന്നതും തെറ്റില്ലെന്ന് രാജാവ് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൂട്ടത്തിലും ഒക്കെ ഇങ്ങനെയുള്ള ആളുകളാണ് അധികവും. എവിടെയും നമ്മളുടെ ധനസ്ഥിതിയും നമ്മുടെ രീതികളും കൊണ്ട് നമുക്ക് എത്രയധികം വലുതാകാമോ, അങ്ങനെയുള്ളവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. താഴാൻ നമുക്ക് മനസ്സില്ലെന്ന് മാത്രമല്ല, താഴ്ന്നു പോകാൻ നമുക്ക് കാരണങ്ങളുമില്ല. ക്രിസ്തു എത്രമാത്രം താഴ്ന്നു എന്ന് കാണുവാനായിട്ട് കഴിയും. വലിയവൻ ആര് എന്നതിനപ്പുറത്ത് എനിക്ക് ചെറുതാകാൻ എന്തുമാത്രം കാരണങ്ങളുണ്ടെന്ന് അന്വേഷിക്കേണ്ട ഒരു ദിവസമാണിന്ന്. മാത്രമല്ല, ക്രിസ്തുവിന്റെ ശിഷ്യന്മാരുടെ അഹന്തയിൽ അവർ നടന്നത് പാദ ഊന്നിയാണ് നടന്നത്. അഹങ്കാരമുള്ള എല്ലാ മനുഷ്യരും നടക്കുന്നത് പാദങ്ങൾ ഊന്നിയാണ്. ആ പാദങ്ങൾക്ക് കനം കൂടും. അഹങ്കാരത്തിന്റെ തലക്കനം എന്നൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും കനം പാദത്തിലാണ്. ആ അഹങ്കാരത്തെ ഓർത്ത് ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, ക്രിസ്തു ഇവരുടെ എല്ലാം കാല് കഴിയുമ്പോൾ തമ്പുരാന്റെ കണ്ണുനീരും ആ വെള്ളത്തിൽ ഒരുപക്ഷെ വീണിട്ടില്ലേ എന്ന്. സകല അഹങ്കാരവും ഇല്ലാതാകുന്ന ശുശ്രൂഷയാണ് കാൽ കഴുകൽ. കുടുംബത്തിലും സഭയിലും സമൂഹത്തിലുമൊക്കെ ഇങ്ങനെയുള്ളവരുടെ എണ്ണം ഇന്ന് ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, തമ്പുരാൻ അവരുടെ പാദങ്ങളെ ചുംബിക്കുന്നുണ്ട്. ക്രിസ്തു നമ്മുടെ പാദങ്ങളെ ചുംബിച്ചാൽ അല്പം കൂടെ നമുക്ക് ശ്രദ്ധയുള്ളവരായി തീരും. പിന്നീട് നമുക്ക് തമ്പുരാൻ ചുംബിച്ച പാദങ്ങളുമായി ചെളിയിലേക്ക് ഇറങ്ങാൻ ഒക്കുകയില്ല. മാത്രമല്ല, അങ്ങനെ അല്പം ചെളിയായാൽ പോലും തമ്പുരാൻ ചുംബിച്ച പാദങ്ങളാണെങ്കിൽ പെട്ടെന്ന് കഴുകേണ്ടിയായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും തമ്പുരാൻ ചുംബിച്ച പാദങ്ങളുള്ളവരായി തീരണം എന്ന് ശുശ്രൂഷ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്തു നിൽക്കുന്നവന്റെ വിശപ്പും, അടുത്തു നിൽക്കുന്നവന്റെ നഗ്നതയും, അടുത്തു നിൽക്കുന്നവന്റെ ആവശ്യങ്ങളുമൊക്കെ കാണാതിരുന്നാൽ നമുക്ക് ദൈവതിരുസന്നിധിയിൽ യാതൊരു സാധ്യതകളുമില്ലെന്ന് ഈ ശുശ്രൂഷ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷേ ഈ അടുത്ത കാലങ്ങളിൽ മരിച്ചുപോയ ഒരാളാണ് കവി എ അയ്യപ്പൻ. അയ്യപ്പന്റെ കവിതകളെല്ലാം വളരെയധികം നിറവുള്ളതാണ്, ശക്തമായ ചില ബോധ്യങ്ങൾ തരുന്നതാണ്. അയ്യപ്പൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പാടി, വിശപ്പുള്ളവൻ ചെരുപ്പ് തിന്നുന്നത് കണ്ട് ചിരിച്ചവനാണ് ഞാൻ, എന്നാൽ അന്നത്തെ കോമാളിത്തരമോർത്ത് ഇന്ന് ഞാൻ കരയുന്നു എന്ന്. വിശപ്പുള്ളവൻ ചെരുപ്പ് തിന്നുന്നത് കണ്ട് ചിരിച്ചവനാണ് ഞാൻ, എന്നാൽ അന്നത്തെ കോമാളിത്തരമോർത്ത് ഇന്ന് ഞാൻ കരയുന്നു. കഴിഞ്ഞ കാലത്തെ കോമാളിത്തരവും വേഷം കെട്ടലുകളുമൊക്കെ വെറും പാഴായിരുന്നു എന്ന് കവി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രായത്തിളപ്പും യൗവനവും ജീവിതത്തെ നമ്മൾ കാണുന്ന രീതികളിൽ നിന്ന് മാറിയാണ് കുറെക്കൂടെ പ്രായമാകുമ്പോൾ നമ്മൾ കാണുക. അങ്ങനെ കാണാൻ ഇപ്പോഴേ കഴിയണമെങ്കിൽ, യൗവനത്തിൽ തന്നെ അങ്ങനെ കാണാൻ കഴിയണമെങ്കിൽ നമ്മുടെ പാദങ്ങളും കഴുകേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ വായിച്ചിട്ടുള്ള ഒരു നോവലാണ് ഒ വി വിജയന്റെ ഗുരുസാഗരം.
അതിനകത്ത് എല്ലാം സ്വരുക്കൂട്ടി വെച്ചിട്ട് ഇനി എനിക്ക് ഒരു പ്രയാസവുമില്ലെന്ന് വിചാരിക്കുന്ന കുഞ്ഞുണ്ണി എന്നൊരു കഥാപാത്രമുണ്ട്. ഒരിക്കൽ അദ്ദേഹം ഗംഗാസ്നാനത്തിൽ ഗംഗയിൽ തന്റെ എല്ലാം ആർജിച്ചതുമായി മുന്നോട്ട് പോയി ചെന്നിട്ട് ഗംഗയിൽ കുളിച്ച് എഴുന്നേൽക്കുമ്പോൾ കുഞ്ഞുണ്ണി ഉള്ളിൽ വിചാരിക്കുകയാണ്, ഇനി എനിക്ക് എന്തിനാണ് ഇതെല്ലാം? കുറച്ച് ജ്ഞാനവചനങ്ങളും എന്റെ ഭക്തി പുസ്തകങ്ങളും ഭഗവത്ഗീതയും ഒരു പിടിച്ചാരവും മാത്രമേ ആവശ്യമുള്ളൂ എന്ന്. ചാരം എപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നിസ്സാരതയാണ്. ഒരുപക്ഷെ ഹിന്ദുക്കൾ എപ്പോഴും ഭസ്മം പൂശാറുണ്ട്. ഒരു ഹിന്ദു സുഹൃത്തിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തലയിൽ നെറ്റിയിലൊക്കെ ഇത്രമാത്രം ഭസ്മം പൂശി നടക്കുന്നത്, ചാരം പൂശി നടക്കുന്നത്? അവന്റെ ഉത്തരം വളരെ ലളിതമായിരുന്നു. ഒരു നാൾ ഞാനും ഈ ചാരമായി കത്തി അമരേണ്ടവനാണ് എന്ന ബോധ്യം എനിക്ക് തരുന്നത് എന്റെ നെറ്റിയിൽ ഞാൻ പൂശുന്ന ചാരമാണ്. കുറച്ച് വിറകുകളിലുള്ളികൾക്കിടയിൽ ഒരു ദിവസം ഞാനും ചാരമായി തീരേണ്ടവനാണ് എന്നുള്ള ബോധ്യത്തിന് വേണ്ടിയാണ് ഈ ചാരം പൂശുക എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഈ കാൽകഴുകലിന്റെ അന്തസത്തയും അത് തന്നെയാണ്. മനോഹരമായി തമ്പുരാൻ നമ്മെ പഠിപ്പിച്ച ഒരു വലിയ ശാസ്ത്രം. എല്ലാ കെമിസ്ട്രിക്കും അപ്പുറമായി ക്രിസ്തു നമ്മുടെയൊക്കെ കാലുകളെ കഴുകുന്നുവെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ക്രിസ്തുവിന്റെ മുമ്പിൽ നിൽക്കാൻ കഴിയുക? തമ്പുരാന്റെ മുമ്പിൽ എങ്ങനെയാണ് നമുക്ക് വർത്തിക്കാൻ കഴിയുക എന്ന് ഈ സന്ധ്യ നമ്മൾ ഓർമ്മപ്പെടുത്തട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുന്നു.